ഇതിപ്പം ഇതൊരു ഏറുമാടാണ്. ഇപ്പോൾ ഇവിടെ നോ എൻട്രി എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വളരെ ടൂറിസത്തിന് ഒരുപാട് സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഇതിലൊക്കെ കയറാനും അവിടെ നിൽക്കാനും വിശ്രമിക്കാനൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അത്. പക്ഷേ ഒരു തവണ അത് ഉണ്ടാക്കി പിന്നീട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. അത് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു ടൂറിസം സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. പക്ഷെ അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിലൊരു ഉദാഹരണമാണ് ഈ കാണുന്നത്. മക്കുവള്ളി എന്നാണ് ഇതിൻ്റെ പേര്. മക്കുവള്ളി കണ്ടില്ല, ഇതിങ്ങനെ മുകളിലോട്ട് പോയിരിക്കും. ഇത് എങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ടാണോ അവിടെ നിന്ന് ഇങ്ങോട്ടാണോ വന്നതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇതിൽ മക്ക് കാ എന്ന് പറഞ്ഞൊരു കാ ഉണ്ടാവും പോലെ ഒരു കാ. അപ്പോൾ ആ കാ വെള്ളത്തിൽ കുതിർത്ത് അത് സേവിക്കേണ്ട രീതിയിൽ അത് സേവിച്ചു കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ അസ്ഥിവേദന മാറും എന്നാണ് പറയുന്നത്. ഇതുണ്ടല്ലോ, ഇതുപോലെയുള്ള ഒരുപാട് വൃക്ഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പം ചീനി വൃക്ഷമാണ്. ഇത് ചീനി എന്നാണ് ഈ വൃക്ഷത്തിൻ്റെ പേര്. ഇത് ഇവിടെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് 2 കാര്യങ്ങൾക്കാണ് ഈ വൃക്ഷം സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. ഒന്ന് തീപ്പെട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് വൈറ്റ് വുഡാണ്. ഇത് വൈറ്റ് വുഡ്, വെള്ള മരങ്ങളാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വെള്ളത്തിൽ പൊങ്ങി കിടക്കും. അതുകൊണ്ട് തന്നെ വഞ്ചി ബോട്ടൊക്കെ ഉണ്ടാക്കാനാണ് പ്രധാനമായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ തീപ്പെട്ടി ഉണ്ടാക്കാനും ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ഈ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു അരുവിയാണ്. ചെറിയൊരു ഒഴുക്കുണ്ട് ഇവിടെ, ഒരു തോട് പോലെ കാട്ടിൽ നിന്ന് വരുന്നതാണ്. അത് ചെറിയ കല്ലൊക്കെ കെട്ടി അതിൻ്റെ ഒഴുക്ക് തടയാൻ വേണ്ടിയിട്ടൊക്കെ ചില സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ചപ്പാത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അത് എനിക്കൊന്ന് മഴക്കാലത്ത് കുറച്ചും കൂടി ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. അതിന് കുറുകെ ഒരു മരം മുളയും തടിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു പാലം. ആ പാലം കയറി വന്നാൽ നമ്മൾ നേരെ വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്.